മത്സര പരീക്ഷകളിലെ ഉന്നത വിജയത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം പുതിയ ടോപ്പിക്കുകൾ തത്സമയം അറിയാൻ ബെൽ ഐക്കണും അമർത്തൂ. ജാതി നാശിനി സഭ സ്ഥാപിച്ചതാരാണ്? ആനന്ദ തീർത്ഥൻ. ജാതി നാശിനി സഭ സ്ഥാപിച്ചത് ആനന്ദ തീർത്ഥൻ. ശ്രീനാരായണ ഗുരു ജനിച്ച വർഷം ഏതാണ്? 1856. 1856 ശ്രീനാരായണ ഗുരു ജനിച്ചത്. ആത്മവിദ്യാസംഘം, സാധുജന പരിപാലന സംഘം സ്ഥാപിക്കപ്പെട്ട വർഷം 1907. 1907 സാധുജന പരിപാലന സംഘം സ്ഥാപിക്കപ്പെട്ടത്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൾ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാണ് വക്കം അബ്ദുൾ ഖാദർ മൗലവി. ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച പ്രസ്ഥാനം ഏതാണ്? ആനന്ദ മഹാസഭ. ബ്രഹ്മാനന്ദ ശിവയോഗി സ്ഥാപിച്ച പ്രസ്ഥാനമാണ് ആനന്ദ മഹാസഭ. 1904 അയ്യങ്കാളി അധസ്ഥിത വിഭാഗക്കാർക്ക് സ്കൂൾ ആരംഭിച്ചത് എവിടെയാണ്? വെങ്ങാനൂരിൽ. 1904 അയ്യങ്കാളി അധസ്ഥിത വിഭാഗക്കാർക്ക് സ്കൂൾ ആരംഭിച്ചത് വെങ്ങാനൂരിലാണ്. ചട്ടമ്പി സ്വാമികൾക്ക് ആത്മീയജ്ഞാനം ലഭിച്ച സ്ഥലം ഏതാണ്? വടിവീശ്വരം. വടിവീശ്വരത്ത് വച്ചാണ് ചട്ടമ്പി സ്വാമികൾക്ക് ആത്മീയജ്ഞാനം ലഭിച്ചത്. കൊച്ചി രാജാവ് കവിതിലകം പട്ടം നൽകി ആദരിച്ചത് ആരെയാണ്? പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പനാണ് കൊച്ചി രാജാവിനാൽ കവിതിലകം പട്ടം നൽകി ആദരിക്കപ്പെട്ടത്. ദർശനമാല ആരുടെ കൃതിയാണ്? ശ്രീനാരായണ ഗുരുവിന്റെ കൃതിയാണ് ദർശനമാല. ശ്രീനാരായണ ഗുരുവിന് ആത്മീയജ്ഞാനം ലഭിച്ച സ്ഥലം ഏതാണ്? മരുത്വമല. ശ്രീനാരായണ ഗുരുവിന് ആത്മീയജ്ഞാനം ലഭിച്ച സ്ഥലം മരുത്വമല. തൈക്കാട് അയ്യയുടെ ശിഷ്യനായിരുന്ന തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? സ്വാതി തിരുനാൾ. സ്വാതി തിരുനാൾ തൈക്കാട് അയ്യായുടെ ശിഷ്യനായിരുന്നു. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആരാണ്? പൊയ്കയിൽ കുമാരഗുരു. പൊയ്കയിൽ കുമാരഗുരുവാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. വിവേകോദയ മാസിക ആരംഭിച്ചത് ആരാണ്? കുമാരനാശാൻ. വിവേകോദയ മാസിക ആരംഭിച്ചത് കുമാരനാശാനാണ്. അൽ ഇസ്ലാം മാസിക ആരംഭിച്ചത് ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. അൽ ഇസ്ലാം മാസിക ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ചത് ആരാണ്? പണ്ഡിറ്റ് കറുപ്പൻ. സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. ആത്മോപദേശ ശതകം എഴുതിയത് ആരാണ്? ശ്രീനാരായണ ഗുരു. ആത്മോപദേശ ശതകം എഴുതിയത് ശ്രീനാരായണ ഗുരു. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ ഭൗതികാവശിഷ്ടം എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്? മാന്നാനത്ത്. ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛന്റെ ഭൗതികാവശിഷ്ടം സൂക്ഷിച്ചിരിക്കുന്നത് മാന്നാനത്താണ്. ചട്ടമ്പി സ്വാമികൾ ജനിച്ച വർഷം ഏത്? 1853. ചട്ടമ്പി സ്വാമികൾ ജനിച്ച വർഷം 1853. മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം എന്ന് പറഞ്ഞ സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. കേരളം പരശുരാമനാൽ ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയ ഭൂമിയാണെന്ന വാദത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ പുസ്തകം ഏതാണ്? പ്രാചീന മലയാളം. കേരളം പരശുരാമനാൽ ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയ ഭൂമിയാണ് എന്ന വാദത്തെ ഖണ്ഡിക്കുന്ന ചട്ടമ്പി സ്വാമികളുടെ പുസ്തകമാണ് പ്രാചീന മലയാളം. ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ ആലുവയിലെ അദ്വൈതാശ്രമത്തിൽ സർവമത സമ്മേളനം നടന്ന വർഷം ഏത്? 1924. ആലുവയിൽ ശ്രീനാരായണ ഗുരുവിന്റെ നേതൃത്വത്തിൽ അദ്വൈതാശ്രമത്തിൽ സർവമത സമ്മേളനം നടന്ന വർഷം 1924. 1887 ദീപിക പത്രത്തിന് തുടക്കമിട്ടത് ആരാണ്? ഫാദർ ഇമാനുവൽ നിതിരി. 1887 ദീപിക പത്രത്തിന് തുടക്കമിട്ടത് ഫാദർ ഇമാനുവൽ. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ നയിച്ചത് ആരാണ്? മന്നത്ത് പത്മനാഭൻ.
മന്നത്ത് പത്മനാഭനാണ് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സവർണ ജാഥ നയിച്ചത്. സമകാലിക ജാതി വ്യവസ്ഥയെ വിമർശിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതി ഏതാണ്? ജാതി കുമ്മി. സമകാലിക ജാതി വ്യവസ്ഥയെ വിമർശിച്ചുകൊണ്ട് പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച കൃതിയാണ് ജാതി കുമ്മി. മത്സര പരീക്ഷകളിലെ ഉന്നത വിജയത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒപ്പം പുതിയ ടോപ്പിക്കുകൾ തത്സമയം അറിയാൻ ബെല്ലൈക്കണം അമർത്തൂ.